ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമ്മൾ സ്ട്രീറ്റ് ഫുഡായിട്ട് കഴിക്കുന്ന ചോളം ചുട്ടതാണ് ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. വേഗത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാൻ ഇതുപോലത്തെ 2 ചോളാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള നാരൊക്കെ കളഞ്ഞെടുക്കണം. അപ്പോൾ തൊലി ഫുള്ളായിട്ട് കളയണ്ട. തൊലി എങ്ങനെ കളയണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത്. കനലുണ്ടെങ്കിൽ കനലിൽ വെച്ച് ചുട്ടെടുത്താലും മതി. അപ്പോൾ ഇത്രയും കളഞ്ഞാൽ മതി. അപ്പോൾ ഗ്യാസ് സ്റ്റൗവിൽ ചെയ്യുമ്പോൾ നമുക്ക് പിടിക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം കളയാതെ വെക്കുന്നത്. ഇങ്ങനെ ഇവിടെ പിടിച്ചിട്ടാണ് നമ്മൾ ഇത് ചുട്ടെടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് പതുക്കെ എല്ലാ സൈഡും തിരിച്ചും മറിച്ചും കൊടുത്ത് വേവിച്ചെടുക്കണം. ഇത് പൊട്ടുന്നൊരു സൗണ്ടൊക്കെ കേൾക്കാം. അതുപോലെ തന്നെ ഇതുപോലെ കറുത്ത കളറാവണം. അപ്പോൾ എല്ലാ ചോളവും ഈ ഒരു കളറായി വരണം, അല്ലെങ്കിൽ ഇത് വേവില്ല. അപ്പോൾ എല്ലാ സൈഡും തിരിച്ചു മറിച്ച് നന്നായി വേവിച്ചെടുക്കണം. ഇതുപോലെ അടുത്ത ചോളം നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പും, പിന്നെ ഞാൻ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. ഉപ്പും മുളകും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. പിന്നെ ഒരു നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ ഉപ്പും മുളക് പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ലെമണിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇതൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഒരു പീസ് എടുത്തിട്ട് ഈ മിക്സിൽ ഒന്ന് മുക്കിയതിന് ശേഷം ഈ ചോളത്തിൽ തേച്ച് പിടിപ്പിക്കാം. എല്ലാ സൈഡ്സിലും ഇതുപോലെ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഇത് നമ്മൾ തേക്കുന്ന സമയത്ത് ഈ ലെമൺ ഒന്ന് ചെറുതായി പ്രസ് ചെയ്ത് കൊടുക്കണം, എങ്കിലേ ലെമൺ ജ്യൂസ് അതിലേക്ക് ഇറങ്ങി കിട്ടുള്ളൂ. ഇപ്പോൾ അധികം എരിവ് വേണ്ട വെച്ചിട്ടാണ് ഞാൻ കാശ്മീരി ചില്ലി എടുത്തിട്ടുള്ളത്. നോർമൽ മുളക് പൊടിയും എടുക്കാം. ഇപ്പോൾ ഞാൻ 2 കോണും ഇതുപോലെ തേച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്ട്രീറ്റ് ഫുഡാണിത്. ആകെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വേവിക്കുമ്പോൾ എല്ലാ സൈഡും നന്നായി വെന്ത് കിട്ടണം, അല്ലെങ്കിൽ ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ച് തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായി വേവിച്ചെടുക്കണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്